കുഞ്ഞമ്മ ശേഷൊക്കെ അറിഞ്ഞ എനിക്കറിയാലോ കുഞ്ഞമ്മ നേരത്തെ അറിയുമെന്ന് അറിയാം ഓ ആ ഇങ്ങനെ നടന്നു കുഞ്ഞമ്മ ഓ ഓ എന്റെ മൂത്ത പുത്രൻ അവന്റെ കല്യാണം അങ്ങനെ കഴിഞ്ഞു ആ പെണ്ണ പെണ്ണ് എവിടെ നിന്ന് ആരെന്ന് എന്തെന്ന് ഏത് കുടുംബം എന്നാ എനിക്കറിഞ്ഞുകൂടാ ഒരു വിവരമില്ല ആ ആ പെണ്ണിന്റെ സംസാരമാണെങ്കിൽ ഉണ്ടല്ലേ വളരെ മോശം വളരെ മോശം കണ്ടാ തോന്നും അവൾ അവനെ കെട്ടിക്കൊണ്ട് വന്നു പോലെയിരിക്കുന്നു വിളിച്ചോണ്ടി വന്ന് ഓ അയ്യോ മണ്ഡപത്തിലൊന്നും വെച്ചല്ല ഏത് ഹൈവേ സൈഡിലുള്ള മുറുക്കാങ്കടയുടെ ഫ്രണ്ട് വെച്ചാണ് കല്യാണം താല് കെട്ടെന്നൊക്കെ പറയുന്നത് വന്നപ്പോ കയ്യിൽ ഒരു ഹാരം ഏതോ കാട്ടുവള്ളി പിടിച്ച കുറെ പൂക്കളും വെച്ച് കെട്ടി വെച്ചൊരു ഹാരം നമ്മുടെ കയറി കൊണ്ടുവന്നു ഓ ആ ആ വിധി വിധി എല്ലാരും എന്ത് പറയേ ഏയ് ഒരു ചവൻ നിരപ്പില്ല എപ്പോഴും മുഖത്ത് ചൂണ്ടി പറയണം കുഞ്ഞമ്മ ഇതുപോലെ എല്ലാരും ഇത് പറയണം കേട്ടാ ഞാൻ പറഞ്ഞതുപോലെ പറയണം ആ ശരി ശരി ഓ കല്യാണം ഹൈവേയില് റോഡിന്റെ സൈഡ് മുറുക്കാങ്ങടെ ഫ്രണ്ടി വെച്ചാണ് കല്യാണം താലി കെട്ട് എന്ന് അത് പറയണം ശരി ശരി ഓ ശരി ശരി ഇവിടെ ഇവിടെ താമസം ഇവിടെ നീനുവിന്റെ വീട്ടാണ് താമസം നീനുവിന്റെ വീടെന്ന് പറഞ്ഞാ ഇവിടെ ആ പാറവട അവിടെ തന്നെ അവളല്ലേ അവളെ ചെലവരല്ലേ ഇപ്പൊ എല്ലാരും ഇവിടെ കഴിയുന്നത് വാടക അവളല്ലേ കൊടുക്കുന്നത് അപ്പൊ പിന്നെ അവളെ വീടല്ലേ അതും കൂടെ പറയണം ആ ശരി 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 കുഞ്ഞമ്മ ഓക്കെ ശരി അയ്യോ മോശപ്പെട്ട കുടുംബം എന്ന് പറയാൻ മറന്നു അതെ ബാലുച്ചൻ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു കേക്കണം എന്റെ വീട്ടിലെ താമസിക്കണം അപ്പൊ ഞാൻ പറഞ്ഞ മൊത്തം കേക്കണം ഞാൻ സാധാരണ ഉച്ചത്താണ് സംസാരിക്കണം അപ്പൊ അത് കേക്കേണ്ടി വരും ഞാൻ പറഞ്ഞ കേക്ക അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ ഞങ്ങളോടൊന്ന് പറഞ്ഞുവിടാ ആരും നോക്കണ്ട നീലുമ്മ പറയുന്നവരെ ഞങ്ങളോട് ഉണ്ടാവും പിന്നെ ബാലുച്ചൻ പറഞ്ഞല്ലോ ഞാൻ ഏതോ മോശപ്പെട്ട കുടുംബത്തിനാണ് നിങ്ങളുടെ കുടുംബത്തിനേക്കാളും നല്ല അന്തസ്സുള്ള കുടുംബം തന്നെയുണ്ട് എന്റെ അച്ഛനും അമ്മയൊക്കെ നല്ല വലിയ ബിസിനസ്സുകാരാ കളമശ്ശേരി ടൗണിൽ ചെന്നിട്ടേ ചാലക്കൽ ഫാമിലി എന്താ ആരോട് വേണം ചോദിച്ചു നോക്കൂ അവര് പറഞ്ഞിട്ട് എന്താന്ന് ഏതാന്നൊക്കെ സമയമുള്ളപ്പോ പോയാ മതി പിന്നെ ബാലുവിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കാണുമല്ലോ ഇനി മേല എന്റെ കുടുംബക്കാരെ എന്തെങ്കിലും പറഞ്ഞ ഞാൻ പ്രതികരിക്കുന്ന ഇങ്ങനെ ആയിരിക്കത്തില്ല എങ്ങനെ ഇരിക്കുന്നു വന്ന് കേറിട്ട് ഒരു ദിവസം തികച്ചായില്ല ഭീഷണി തുടങ്ങി ഞാൻ ചെയ്തത് തെറ്റാണെന്ന് വിചാരിച്ചാണ് ഇത്ര നേരം ഒന്നും മിണ്ടാതിരുന്നത് അച്ഛൻ എന്നെ തല്ലിക്കോ കൊന്നോ തെറി വിളിച്ചോ എന്തെങ്കിലും ചെയ്തോ നാണം കെടുത്തിക്കോ പക്ഷെ അച്ഛൻ ഇനി അവളെ വല്ലതും പറഞ്ഞ പറഞ്ഞ അച്ഛന്റെ ഫ്രണ്ടിൽ വെച്ച് അമ്മേനെ ആരെങ്കിലും കുറ്റം പറഞ്ഞ അച്ഛൻ എങ്ങനെ പ്രതികരിക്കോ അതുപോലെ ഞാൻ ചിലപ്പോ പ്രതികരിക്കും പിന്നൊരു കാര്യം ഈ നിമിഷം വരെ എന്റെ വീട്ടിൽ ഈ കാര്യം അറിഞ്ഞിട്ടില്ല ഞാനേതോ ഫ്രണ്ടിന്റെ വീട്ടിലാന്ന് അവർ വിചാരിച്ചേക്കുന്നത് പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ ഇപ്പൊ വിളിച്ചു പറയാൻ പോവാ അപ്പൊ അവരൊരു വരവ് വരും അത് ഫേസ് ചെയ്യാൻ ഈ വീട്ടിൽ എല്ലാരും തയ്യാറാകുന്നു നിങ്ങളിത് എന്ത് ഭാവിച്ച അല്ല അറിയാമനായിട്ട് വയ്ക്ക ഞാനിതിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് കുറെ ആയല്ലോ നിങ്ങളെന്താ അവരോട് യുദ്ധം ചെയ്യാൻ പോവാണോ ഏ ഇത് തന്നെ ഇങ്ങോട്ട് മുന്നോട്ട് പോവാണെങ്കിൽ ഞാൻ എന്റെ പിള്ളേരെ കൊണ്ട് പടവലത്ത് പോയി അങ്ങനെ പോയി നിൽക്കും നിങ്ങളവിടെ യുദ്ധം ചെയ്തോണ്ട് നിന്നോ നീ വാടി നീ പടവലത്ത് പോ ഞാൻ നേരത്തെ പോണം നീ കുഴിപ്പള്ളത്ത് പോ പിന്നെ ബാക്കി നീ മറ്റു പിള്ളേരെ എങ്ങോട്ടെങ്കിലും പോ അങ്ങനെ കുടുംബം ശിഥിലമാവട്ടെ തൃപ്തിയാവൂലേ നിങ്ങൾ എന്തെങ്കിലും കാണും ആവല്ലേ അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ ചേട്ടന്റെ മുറിയിലായിരിക്കുന്ന പെങ്കൊച്ചുണ്ടല്ലോ എന്റെ പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് അത് ഓർമ്മ വേണം കേട്ടോ എന്ത് പറയാനാ എന്റെ സുഷ്മ നീ പറഞ്ഞ പോലെ പ്രതീക്ഷിക്കുന്നതല്ലോ സംഭവിക്കുന്നത്
അപ്രതീക്ഷിത കാര്യങ്ങളല്ലേ. ചിലപ്പോ ആലോചിക്കും ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലോ. എല്ലാം ശരിയായ രീതിയിൽ നടന്നിരുന്നെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. ആ ദൈവം വിചാരിച്ചിട്ടുണ്ടാവും ഇത്രയൊക്കെ സന്തോഷം മതിയെന്ന്. ഞാൻ വിളിക്കാം സുഷ്മ. ആ ശരി. എന്താ ബാലു പറ, എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെ പറഞ്ഞോ, ഞാൻ കേട്ടോണ്ടിരുന്നു. അല്ലെങ്കിൽ നിനക്ക് തല്ലണോ? തല്ലണേ തല്ലിക്കോ, തല്ലിക്കൊണ്ടിരുന്നോളാം ഇവിടെ. എല്ലാരും കൂടെ എന്നെ തല്ലിക്കൊല്ലായിരുന്നു. എടി പിള്ളേർ ഇവിടെ എന്ത് കാണിച്ചാലും ഞാൻ ദേഷ്യപ്പെട്ടതും ബഹളം കാണിക്കണമെന്നും മനസ്സിൽ തട്ടിയിട്ടല്ല. പക്ഷെ ഇത് എനിക്ക് മനസ്സിൽ തട്ടി. എനിക്കിനി നിന്റെ മോനെ ക്ഷമിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. നാളെ കാരണം ക്ഷമിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാ അതും എനിക്കറിഞ്ഞു. അവൻ നമ്മളെ പറ്റിച്ചു കളഞ്ഞടി. ഇത്രയും അവൻ കാണിച്ചിട്ടും അവനെ കുറ്റപ്പെടുത്തി പറയാൻ നീ തരാനുള്ളല്ലേ, അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാനെങ്ങനെ കുറ്റപ്പെടുത്താനാ? ഞാൻ അറിഞ്ഞിട്ടല്ലേ അവനെല്ലാം കാണിച്ചു കൂട്ടിയത്. പിന്നെ എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റൂ? നീ അത് വിട്, ഇതിവിടെ ആരും അറിയാതെ സംഭവിക്കൂല. ആകെ കുഴപ്പിച്ചു കളഞ്ഞല്ലേ. ഇപ്പൊ ജോലിക്ക് വരും തോന്നുന്നില്ല, എങ്ങനെ ജീവിക്കും? ബാലു ഞാൻ ഒരു കാര്യം പറയട്ടെ. നീ പറഞ്ഞ കെട്ടിനല്ല ഇങ്ങനെ ആയത്, എന്നാലും പറ. നിങ്ങളെ പോലെ തന്നെ വിഷമം എനിക്കുമുണ്ട്, എന്തൊക്കെയോ അവനെ പറയണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാന്, ഒന്നും പറയാൻ പറ്റണില്ല. കാരണം എന്തെന്നറിയാവോ? ഞാൻ ഒരു അമ്മയാണ്. മൂത്തവന്റെ കല്യാണം എന്റെ വീട്ടുകാര്, നിന്റെ വീട്ടുകാര്, നാട്ടുകാര്, കല്യാണ പന്തടി, കൊട്ട്, ഒരേ ആഘോഷം, സദ്യ, എല്ലാം പോയ പുള്ളി. എടി ഒരു സാധാരണ അച്ഛനും ഇതൊക്കെ വിചാരിക്കണത് അറിയാം. അവൻ നല്ല രീതിയിൽ ജീവിച്ചു കാണുന്നുണ്ട്, പക്ഷെ അത് നടക്കാൻ പോണില്ല. അതെന്താ അങ്ങനെ പറഞ്ഞു? നിങ്ങൾ ദേഷ്യപ്പെട്ട് ഓരോന്ന് ആ പെങ്കുച്ചിനെ പറയുമ്പോ അവള് കരഞ്ഞ് കണ്ണീര് ഒലിപ്പിച്ച് തലയും കുമ്പിട്ട് നിക്കണമായിരുന്നു. ആ കാലമൊക്കെ പോയി പാലും. ഇപ്പോഴുള്ള കുട്ടികളെ ഒന്നും കണ്ടും മിണ്ടാതൊന്നും ഇരിക്കില്ല, നന്നായി പ്രതികരിക്കും. കാലം മാറും, പക്ഷെ ബാലു മാറൂല്ലോട്ട് മാറാനും പോലും. എനിക്ക് ഇതൊന്നും കണ്ടു ഇവിടെ ജീവിക്കാൻ പറ്റൂല. ഞാൻ എങ്ങോട്ടെങ്കിലും പോകും. അങ്ങനെ പോണ്ടെന്നുണ്ടെങ്കിൽ നീ നിന്റെ മോനെ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കണം. എന്തു പറയണം? ഹലോ, ഞാൻ വേണോ നിന്റെ മോൻ വേണോ?